ഹലോ ഫ്രണ്ട്സ്, വെൽക്കം ടു AL-PRAVASI NP വ്ളോഗ്സ്. ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത് എങ്ങനെ നല്ല രീതിയിൽ പോട്ട് സെറ്റ് ചെയ്യാം എന്നതിനെക്കുറിച്ചാണ്. ഞാനിവിടെ മീഡിയം സൈസ് കുറച്ച് ചട്ടികൾ വാങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ ഒരു 10-25 ചട്ടികളുണ്ട് എൻ്റെ കയ്യിൽ. ഒരു 3 കൊട്ട മണ്ണ് വേണ്ടി വരും നമുക്ക് ഇത്രയും ചട്ടികൾ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അതിലേക്ക് ഒരു 2 കൊട്ട ചാണകപ്പൊടി, നല്ലതായിട്ട് ഉണങ്ങിയ ചാണകപ്പൊടി വേണം. അരക്കൊട്ട കോഴിവളം ഞാൻ ഇതിലോട്ട് ചേർക്കുന്നുണ്ട്. ഇതിൽ മിക്സ് ചെയ്യാൻ വേണ്ടി 2.5 കിലോ എല്ലുപൊടി നമുക്ക് ആവശ്യമായിട്ടുണ്ട്. അരക്കൊട്ട ചാരം ഞാൻ ഇതിലോട്ട് ചേർക്കുന്നുണ്ട്. പറമ്പിൽ കരികില കാര്യങ്ങളൊക്കെ കത്തിച്ചതിൻ്റെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് ചേർത്ത് കൊടുക്കാം, നല്ലതായിരിക്കും. കുറച്ച് മണലൂടെ ചേർത്ത് നന്നായിട്ട് ഇളക്കിയെടുക്കുക. മണൽ ചേർക്കുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെടികളുടെ വേര് നല്ലപോലെ വളരാൻ വേണ്ടിയിട്ടാണ് മണൽ ചേർക്കുന്നത്. അതുപോലെ വെള്ളം കെട്ടി നിൽക്കാണ്ടിരിക്കാനും ഒക്കെ ഈ മണൽ സഹായിക്കും. പോട്ടിനുള്ളിലിടാൻ വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് ചകിരി, അതുപോലെ തന്നെ മെറ്റൽ ചിപ്സ് ആവശ്യമായിട്ടുണ്ട്. ആദ്യം മെറ്റൽ ചിപ്സ് ആണ് ചട്ടിയിൽ ഇട്ട് കൊടുക്കേണ്ടത്. അതിന് മേളിലായിട്ട് 3-4 പീസ് ചകിരി നമുക്ക് ഇട്ട് കൊടുക്കാം. ചട്ടിയിലൊരു 1/4 പാവം മാത്രം മണ്ണ് നിറയ്ക്കുക. എന്നിട്ട് വേണം ചെടി നടാൻ. നടാൻ ഉദ്ദേശിക്കുന്ന ചെടിയുടെ തണ്ട് നല്ല മൂർച്ചയുള്ള ഒരു കത്തി വെച്ച് മുറിച്ചതിന് ശേഷം നമുക്ക് നടാം. ഒരിക്കലും ചെടിയുടെ തണ്ട് മണ്ണിലേക്ക് കുത്തി ഇറക്കരുത്. അങ്ങനെ ചെയ്യുമ്പോൾ ചെടിയുടെ ആ തണ്ടിൻ്റെ തൊലി പൊട്ടാനും അവിടെ വേര് മുളയ്ക്കാനുള്ള ചാൻസ് കുറവാണ്. ഒരു കമ്പ് വെച്ചോ കൈവച്ചോ മണ്ണ് മാറ്റിയതിന് ശേഷം ചെടി നടുക. ചെടികളെല്ലാം ഒന്ന് വേര് പിടിക്കുന്നവരെ തണലത്ത് തന്നെ വെക്കുക. ഡയറക്റ്റ് സൺലൈറ്റിൽ ഒരിക്കലും വെക്കരുത്. അതുപോലെ രാവിലെയും വൈകിട്ടും 2 നേരം വെള്ളം ഒഴിച്ച് നനയ്ക്കുക നല്ലപോലെ. ഒരു 4 ദിവസം കഴിയുമ്പം കുറച്ച് പച്ചച്ചാണകം കലക്കി എല്ലാ ചെടികൾക്കും ഇത്തിരി ഒഴിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക.